എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നതാണ്. കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതിനായി കുക്കറിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇടുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കുടം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു സവാള കനം കുറച്ചരിഞ്ഞതിടുക. 4 പച്ചമുളക് നടുവേ പിളർന്നത്, 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ അരിപ്പൊടി, 2 ടീസ്പൂൺ മസാലപ്പൊടി, 4 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ഉപ്പ്, 1 തക്കാളിയോ അല്ലെങ്കിൽ 2 ടീസ്പൂൺ തൈരോ ഏതായാലും കുഴപ്പമില്ല. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിക്കുക. 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരുത്തുക. വിസിൽ മുഴുവൻ പ്രഷറും പോയി കഴിയുമ്പോൾ തുറന്ന് നന്നായി കുറച്ച് സവാള, വറുത്ത സവാള കുറച്ച് മുകളിൽ ഇടുക. കറിവേപ്പിലയും മല്ലിയിലയും തൂകി നന്നായി ഇളക്കി നമുക്ക് ഉപയോഗിക്കാം. രുചിയൂറും ചിക്കൻ കറി റെഡിയായി. എല്ലാവരും തയ്യാറാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ, ഗുഡ് ഡേ, ടേക്ക് കെയർ.